ഹായ് ഗൈസ്, നമ്മളിന്നൊരു കിടിലൻ സബ്ജക്റ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്തയും കൂടെ ഉണ്ട്. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതിൻ്റെ മുന്നേ നമ്മൾ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. ഓക്കെ, മമ്മൂക്ക എന്ന നടനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം 70 വയസ്സിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ സെപ്റ്റംബർ 7 അദ്ദേഹത്തിന് 70 വയസ്സ് പൂർത്തിയാവുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോഴും ഈ 70ാമത്തെ വയസ്സിലും അദ്ദേഹം ചരിത്ര വേഷങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഷർട്ടില്ലാതെ അഭിനയിക്കാൻ അദ്ദേഹം യാതൊരു മടിയും കാണിക്കാറില്ല. ഒരു പൗരുഷത്തിൻ്റെ യഥാർത്ഥ പ്രതീകം തന്നെയാണ് മമ്മൂക്ക. കാരണം ചരിത്ര വേഷമൊക്കെ ചെയ്യുന്ന സമയത്ത് ബോഡി നല്ല രീതിയിൽ ഫിറ്റ് അല്ലെങ്കിൽ അത് ആ കഥാപാത്രത്തെ ബാധിക്കും. അപ്പോൾ തന്നെ മമ്മൂക്കയുടെ ശരീരം എന്ന് പറയുന്നത് നല്ല കിടിലൻ കിണ്ണം കാച്ച ശരീരമാണ്. ഇപ്പോൾ ചരിത്ര വേഷങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അത്തരം കോസ്റ്റ്യൂമൊക്കെ ഇടുന്ന സമയത്ത് മമ്മൂക്കയുടെ ആ എടുപ്പും ഇതൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. ഇന്നും മലയാള സിനിമയിൽ ഒട്ടനവധി ചരിത്ര വേഷങ്ങളാണ് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ചർച്ചകൾ നടക്കുന്നത്. അതിനൊക്കെ പ്രധാന കാരണം മമ്മൂക്കയുടെ ഫിറ്റ്നസ്സും അതുപോലെ തന്നെ ഷർട്ടില്ലാതെ അഭിനയിക്കാനുള്ള മമ്മൂക്കയുടെ സൗന്ദര്യമൊക്കെ തന്നെയാണ് മമ്മൂക്കയുടെ ഈ 70ാമത്തെ വയസ്സിൽ മമ്മൂക്കയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, മലയാള സിനിമയിൽ ഇന്ന് 70 നിൽക്കുന്ന മമ്മൂക്കയോട് കിടപിടിക്കാൻ മമ്മൂക്കയുടെ കൂടെ വന്ന ഏതെങ്കിലും സൂപ്പർ താരത്തിന് ഇന്ന് ഷർട്ടില്ലാതെ അഭിനയിക്കാൻ വേണ്ടി പറ്റുമോ? പിന്നെ ഞാൻ എൻഡിങ്ങിലേക്ക് വെച്ച ആ ഒരു സസ്പെൻസ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. മമ്മൂക്കയുടെ ഒരു ചരിത്ര സിനിമയുടെ ഡിസ്കസും കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് സിനിമയാണ് എന്ന് അറിയാനും ഞാൻ കട്ട വെച്ചിങ് ആണ്. ഈ 7-ാം തീയതി മമ്മൂക്കയുടെ ബർത്ത്ഡേൻ്റെ അന്ന് അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.